ഇപ്പോ നിലവിൽ ബേപ്പൂരിന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായ ബിസി റോഡ് ബേപ്പൂർ ചെറുവണ്ണൂർ റോഡ് നാലുവരി പാതയാക്കുവാനുള്ള ഭരണാനുമതി ലഭിച്ച വിവരം കൂടി ഇവിടെ അറിയിക്കാൻ പ്രത്യേകം ആഗ്രഹിക്കുകയാണ്. പുലിമൂട്ട് വരെയുള്ള മാത്തോട്ടം മുതൽക്കുള്ള റോഡ് അതും വീതി കൂട്ടി ഈ ഒരു ടേമിൽ പൂർത്തീകരിക്കാനാണ് ഗവൺമെന്റ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ബേപ്പൂരിൽ തുടങ്ങി ജില്ലാ അതിർത്തി വരെ പോകുന്ന കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള വട്ടക്കിണർ പോലുള്ള ഭാഗങ്ങളിൽ നിന്ന് രാമനാട്ടുകര പോകുന്ന ഭാഗം അത് ഏറ്റവും വലിയ ഗതാഗത കുരുക്കിന് പ്രയാസമായി നിൽക്കുന്നു. ബേപ്പൂരിന്റെ ടൂറിസം വികാസത്തിന് ആ റോഡിന്റെ വികാസവും അനിവാര്യമാണ്. ആ റോഡ് വികസിപ്പിക്കാൻ തീരുമാനിച്ച കാര്യവും കൂടി ഇവിടെ പ്രത്യേകം അറിയിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ വട്ടക്കിണറിൽ നിന്നും ആരംഭിച്ച് മീൻചന്തയിലൂടെ ആർട്സ് കോളേജിന്റെ മുകളിലൂടെ അരീക്കാടിലൂടെ ഉള്ള ഒരു മേൽപ്പാലം നിർമ്മിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ച കാര്യവും ഇവിടെ വളരെ സന്തോഷപൂർവ്വം അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആ റോഡിനോട് ചേർന്ന് തന്നെയുള്ള പദ്ധതിയിൽ കരുണ ഹോസ്പിറ്റൽ മുതൽ ചെറുവണ്ണൂർ ജംഗ്ഷൻ താഴ്ന്ന് റെസ്റ്റ് ഹൗസ് പുതിയ പാലം വരെയുള്ള ഒരു പാലം കൂടി ഉണ്ടാകും എന്നുള്ളതും ഇവിടെ പ്രത്യേകം അറിയിക്കുകയാണ്. ഇങ്ങനെ എല്ലാ നിലയിലും നമുക്ക് ബേപ്പൂരിൻ്റെ ടൂറിസത്തിൻ്റെ വികാസം കോഴിക്കോടിൻ്റെ വികാസമാണ് മലബാറിൻ്റെ വികാസമാണ് എന്ന കാഴ്ചപ്പാടോടു കൂടിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് ഇവിടെ പ്രത്യേകം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കോവിഡിൻ്റെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിശ്ചയിച്ചത്. അതുകൊണ്ട് വളരെ ചുരുക്കിയാണ് ഈ പരിപാടി ഇത്തവണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി അഭൂതപൂർവമായ വിജയമാക്കി മാറ്റി തീർക്കുന്നതിൻ്റെ കാരണക്കാർ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളാണ് എന്ന് പ്രത്യേകം ഞാനിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ നാവികസേനയുടെ അഭിമാന താരങ്ങൾ ഇവിടെ പങ്കുകൊള്ളുന്നുണ്ട്. കമാൻഡർ അഭിലാഷ് ടോമി, ക്യാപ്റ്റൻ ത്രിഭുവൻ ജയ്സ്വാൾ, അതുപോലെ തന്നെ കമാൻഡർ പ്രശാന്ത് മേനോൻ, അവരെയും പ്രത്യേകം ഈ നാട്ടിൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ പേരിൽ പ്രത്യേകം ഇവിടെ ഞാൻ അഭിവാദ്യം ചെയ്തതായി കൂടി അറിയിക്കുകയാണ്.